ഡ്രൈ കഫ് അഥവാ തൊണ്ട കുത്തിയുള്ള ചുമ, പടക്കമുള്ള ചുമ, അതേപോലെ തന്നെയാണ് കഫക്കെട്ട്. ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ നല്ല എഫക്റ്റീവായിട്ട് തന്നെ പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ലേഹ്യമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഒരുപാട് ഔഷധങ്ങളൊക്കെ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള ലേഹ്യമാണ് അല്ലർജുൻ്റെ കഫ് മിക്സ്. ഓക്കെ, ഒരുപാട് പേര് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന മരുന്നാണ്. ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഒരു ചെറിയ ടീസ്പൂൺ ലേഹ്യമാണ് കഴിക്കേണ്ടത്, ദിവസവും 2 നേരം. ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് തണുത്ത പാനീയങ്ങൾ, തണുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനോടൊപ്പം തന്നെ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ പല ആവർത്തിയായിട്ട് നമുക്ക് മിനിമം ഒരു 4 to 5 ടൈംസ് എങ്കിലും ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം ഇളം ചൂടോടുകൂടി കുടിക്കാൻ കൂടി ശ്രദ്ധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടും. ഇതിൻ്റെ 3 ബോട്ടിലാണ് ഒരു കോഴ്സ്, എന്നാൽ ഒരു ബോട്ടിൽ കൊണ്ട് റിസൾട്ട് കിട്ടുന്ന ആൾക്കാരും ഉണ്ട്. എന്തായാലും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് നിങ്ങൾ അറിയിക്കുക. ഓക്കെ.